അങ്ങനെയാണെങ്കിൽ എ സി ഇട്ടാൽ മൈലേജ് കുറയുമോ? നമ്മൾ ആ ഫാനിന്റെ സ്പീഡ് കൂട്ടിക്കഴിഞ്ഞാൽ മൈലേജ് കുറയോ? അപ്പോൾ ഈ ബ്ലോവർ സ്പീഡ് കൂട്ടിക്കഴിഞ്ഞാൽ മൈലേജ് കുറയും എന്ന് ഞാൻ പറഞ്ഞതിന്റെ ലോജിക്ക് ഇതാണ്. ഓക്കെ, ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഞാനിപ്പോൾ എ സിയുടെ സ്വിച്ച് ഓൺ ആക്കിയില്ല, എന്നാലും കംപ്രസർ വഴി ബെൽറ്റ് കറങ്ങുന്നുണ്ടല്ലോ. പക്ഷേ എ സി കംപ്രസറിന്റെ വർക്കിംഗ് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. എ സി കംപ്രസർ വർക്ക് ചെയ്യാനുള്ള പവർ കടമെടുക്കുന്നത് നമ്മുടെ എഞ്ചിനിൽ നിന്നാണെന്നും എല്ലാവർക്കും അറിയാമല്ലോ. ഈ എഞ്ചിനിൽ നിന്ന് എ സി കംപ്രസറിലേക്ക് പവർ എങ്ങനെയാണ് കടമെടുക്കുന്നത്? അത് ഞാൻ ഈ വിഷ്വലിലൂടെ വ്യക്തമാക്കി തരാം. ഈ കാണുന്ന ഒരു ബെൽറ്റ് വഴിയാണ് നമ്മുടെ കംപ്രസറിലേക്ക് എഞ്ചിനിൽ നിന്നും പവർ കടമെടുക്കുന്നത്. ഓക്കെ, അത് മനസ്സിലായല്ലോ. അങ്ങനെയാണെങ്കിൽ എ സി ഇട്ടാൽ മൈലേജ് കുറയുമോ? 100% എ സി ഇട്ടാൽ മൈലേജ് കുറയും. എ സി ഇട്ടാൽ മൈലേജ് കുറയും എന്നതിനെ പറ്റിയുള്ള ഒരു വീഡിയോ, ഒരു പ്രൂഫ് വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതല്ലാതെ എ സിയുടെ ബ്ലോവറിന്റെ സ്പീഡ് കൂട്ടിയതിന് ശേഷം, അതായത് എ സി ഓൺ ചെയ്തു, നമ്മൾ ആ ഫാനിന്റെ സ്പീഡ് കൂട്ടിക്കഴിഞ്ഞാൽ മൈലേജ് കുറയോ? ഉറപ്പായിട്ടും മൈലേജ് കുറയും. അതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇപ്പോൾ ഈ ഒരു കാർഡിൽ ആ ഒരു ലിങ്ക് തെളിഞ്ഞു വരുന്നതായിരിക്കും. അപ്പോൾ ഈ ബ്ലോവർ സ്പീഡ് കൂട്ടിക്കഴിഞ്ഞാൽ മൈലേജ് കുറയും എന്ന് ഞാൻ പറഞ്ഞതിന്റെ ലോജിക്ക് ഇതാണ്. ബ്ലോവർ സ്പീഡ് 2-ൽ കംപ്രസർ ഇടയ്ക്കിടയ്ക്ക് കട്ട് ഓഫ് ആവും. എന്നാൽ ബ്ലോവർ സ്പീഡ് 4-ൽ ഇടുമ്പോൾ കംപ്രസർ കട്ട് ഓഫ് ആവാൻ സമയം കൂടുതൽ എടുക്കുന്നു. അപ്പൊ ഈ കട്ട് ഓഫ് ആവാൻ സമയം കൂടുതൽ എടുക്കുന്നതും സമയം കുറവെടുക്കുന്നതിന് കാരണം ഇതാണ്. നമ്മുടെ വാഹനത്തിന്റെ ഉള്ളിൽ ഒരു കൂളിംഗ് കോയിൽ ഉണ്ട്. ഈ കൂളിംഗ് കോയിൽ തണുത്തിട്ടാണ്, ഈ കൂളിംഗ് കോയിലിന്റെ ബാക്കിലായിട്ടാണ് ബ്ലോവർ വെച്ച് കാറ്റ് ആ കൂളിംഗ് കോയിൽ കൂടെ കടത്തി വിട്ടിട്ടാണ് തണുപ്പ് ആ ഒരു എയർ വഴി മിക്സ് ചെയ്ത് നമ്മുടെ ക്യാബിനിലേക്ക് വരുന്നത്. നമ്മുടെ കൂളിംഗ് കോയിലിൽ ഒരു ടെമ്പറേച്ചർ സെൻസർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടെമ്പറേച്ചർ സെൻസർ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടെമ്പറേച്ചർ സെൻസറിൽ കറക്റ്റ് ടെമ്പറേച്ചർ ആയി കഴിയുമ്പോൾ നമ്മുടെ ഇ സിമിലേക്ക് സിഗ്നൽ കൊടുക്കും കംപ്രസർ കട്ട് ഓഫ് ആവാനായിട്ട്. അപ്പോൾ ഈ ബ്ലോവർ സ്പീഡ് 2-ൽ ഇട്ട് കഴിയുമ്പോൾ കുറച്ച് എയർ മാത്രമേ ഉള്ളൂ ആ ഒരു കൂളിംഗ് കോയിലിന്റെ ബാക്കിൽ നിന്ന് കടന്നു വരത്തുള്ളൂ. അപ്പോൾ കൂളിംഗ് കോയിൽ കൂടുതൽ പെട്ടെന്ന് തണുക്കാൻ കാരണമാകുന്നു. എന്നാൽ ബ്ലോവർ സ്പീഡ് 4-ൽ ഇട്ട് കഴിയുമ്പോൾ കാറ്റിന്റെ പവർ കൂടുതലുമാണ്. കൂളിംഗ് കോയിലിന്റെ ബാക്കിൽ നിന്ന് ഈ ഒരു കൂളിംഗ് കോയിൽ വഴി പാസ് ചെയ്ത് എയർ നല്ല ഫോഴ്സിലാണ് വരുന്നത്. അപ്പോൾ നല്ലപോലെ തണുപ്പ് വലിച്ചെടുത്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഉള്ളിലേക്ക് ക്യാബിനിലേക്ക് കൂളിംഗ് വരുന്നത്. അപ്പോൾ അവിടെ ആ ഒരു കൂളിംഗ് കോയിൽ കറക്റ്റ് ടെമ്പറേച്ചറിലേക്ക് എത്താനായിട്ട് ഒരു ലാഗ് വരുന്നു. അപ്പോൾ ആ ഒരു തണുപ്പ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വലിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ ബ്ലോവർ സ്പീഡ് 4-ൽ ഇടുമ്പോൾ ആ ഒരു ടെമ്പറേച്ചർ കൂളിംഗ് കോയിലിന് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഇ സിമിലേക്ക് ആ ഒരു സിഗ്നൽ ചെല്ലുന്നില്ല. ടെമ്പറേച്ചർ ഇവിടെ കറക്റ്റ് ആയിട്ടില്ല. ആ ഒരു കാരണം കൊണ്ട് തന്നെ കംപ്രസർ കട്ട് ഓഫ് ആവാൻ ലാഗ് അടിക്കുന്നു. ആ ഒരു കാരണം കൊണ്ട് തന്നെ കംപ്രസർ കണ്ടിന്യൂസ് വർക്കിംഗ് ആയതുകൊണ്ട് തന്നെ മൈലേജ് ഷോർട്ടേജ് ഉണ്ടാകും. അപ്പോൾ ബ്ലോവർ സ്പീഡ് കൂട്ടിക്കഴിഞ്ഞാലും നമ്മുടെ വാഹനത്തിന്റെ മൈലേജ് കുറയും എന്ന കാര്യത്തിൽ 100% ഉറപ്പ് തന്നെയാണ്. ഓക്കെ, ഇനിയുള്ളൊരു സംശയമാണ്, ഞാനിപ്പോൾ എ സി ഓൺ ചെയ്തില്ലല്ലോ, പക്ഷേ ഈ ഒരു കംപ്രസർ വഴി ഈ ഒരു ബെൽറ്റ് കറങ്ങുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ കംപ്രസർ വർക്കിംഗ് അല്ലേ, പവർ ഡ്രോപ്പ് വരുന്നില്ലേ അവിടെ എന്ന് ഒത്തിരി പേര് കമന്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് ഈ വിഷ്വലിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഞാനിപ്പോൾ എ സിയുടെ സ്വിച്ച് ഓൺ ആക്കിയില്ല, എന്നാലും കംപ്രസർ വഴി ബെൽറ്റ് കറങ്ങുന്നുണ്ടല്ലോ. പക്ഷേ ഞാൻ ഇനി എ സിയുടെ സ്വിച്ച് ഓൺ ആക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടോളുക. കണ്ടില്ലേ, എ സിയുടെ സ്വിച്ച് ഓൺ ആക്കിയപ്പോൾ കംപ്രസറിന് വന്ന ഒരു മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏറ്റവും സിമ്പിളായ രീതിയിൽ മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ എ സിയുടെ സ്വിച്ച് ഓൺ ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു കംപ്രസറിനുള്ളിൽ ഒരു മാഗ്നറ്റിക് ക്ലച്ച് പുള്ളിയുമായിട്ട് എൻഗേജ് ആവുകയുള്ളൂ. അപ്പോഴാണ് ആ ഒരു ബെൽറ്റുമായിട്ട് ഇത് വീണ്ടും ബന്ധിച്ച് കറങ്ങുന്നത്. കണ്ടില്ലേ, ഞാനിപ്പം എ സി ഓഫ് ചെയ്തപ്പോൾ ആ പുള്ളി അവിടെ നിന്നത് കണ്ടില്ലേ? ഇത്രയൊരു സിമ്പിൾ കാര്യമാണ്. വീണ്ടും എ സി ഓൺ ചെയ്തപ്പോൾ ആ ഒരു മാഗ്നറ്റിക് ക്ലച്ച് എൻഗേജ് ആയി കംപ്രസറിനെ വർക്ക് ചെയ്യിപ്പിച്ചു. ഇത്രയും സിമ്പിളായിട്ടാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം പോയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.